ലീഡിംഗ് ലൈറ്റ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലീഡിംഗ് ലൈറ്റ്സിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന മഹത് വ്യക്തി കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ്. മലയാള മനോരമയുടെയും ഭാഷാ പോഷണിയുടെയും സ്ഥാപകനായ അദ്ദേഹം 1857 ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് സംസ്കൃതവും ഇംഗ്ലീഷും പഠിക്കാനുള്ള സാഹചര്യമുണ്ടായി. അന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ ഈ രണ്ട് കാര്യങ്ങളും പഠിക്കുക എന്ന് പറയുന്നത് സാമൂഹികമായി അത്ര എളുപ്പമുള്ള കാര്യമല്ലായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ വിശാലമായ കാഴ്ചപ്പാടാണ് ഇതിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് എന്ന് തന്നെ പറയാം. പഠനശേഷം അദ്ദേഹത്തിന് അന്നത്തെ നിലയിൽ ട്രഷറി ഓഫീസിൽ വളരെ ഉന്നതമായ ഒരു ജോലി തരും. ഭാഷാ പ്രണയം തന്നെ ആകണം. അദ്ദേഹം പിന്നീട് CMS സ്കൂളിൽ മലയാള അധ്യാപകനായി ജോലിയെടുക്കുകയാണ് ഉണ്ടായത്. ആ ജോലിയും അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തിയില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. അദ്ദേഹം പിന്നീട് കേരളമിത്രം എന്ന് പറയുന്ന ആദ്യകാല മലയാള ന്യൂസ് പേപ്പർ, കൊച്ചിയിൽ നിന്ന് ആരംഭിച്ച ന്യൂസ് പേപ്പർ, അതിൽ എഡിറ്ററാകുകയാണ് ചെയ്തത്. ഈ ജോലി അദ്ദേഹത്തെ 1888 മലയാള മനോരമ സ്ഥാപിക്കുന്നതിലേക്കാണ് നയിച്ചത്. മലയാള ഭാഷ എഴുത്തായാലും സംസാരമായാലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു അന്ന് കൈകാര്യം ചെയ്യപ്പെട്ടിരുന്നത്. മലയാള ഭാഷയിൽ വാക്കുകൾക്കിടയിൽ സ്പേസോ സെൻറ്റൻസുകൾ കഴിഞ്ഞ കുത്തോ ഒന്നും അന്ന് പ്രായോഗിക തലത്തിൽ ഇല്ലായിരുന്നു. അന്ന് മലയാള എഴുത്തുഭാഷ കൂടുതലും ഉപയോഗിച്ചിരുന്നത് സാഹിത്യത്തിനും ഭരണനിർവഹണത്തിനും വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് കരുതാം. നമ്മുടെ മലയാള ഭാഷയുടെ ഈ ഒരു അവസ്ഥയും അന്നത്തെ സാമൂഹിക സാഹചര്യവും സാധാരണ ജനങ്ങളെ മലയാളത്തിൻ്റെ എഴുത്തുഭാഷയിൽ നിന്നും അകറ്റി നിർത്തി. മലയാള സാഹിത്യം എന്ന് പറഞ്ഞാൽ കവിതയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് അത് എന്ന് പറഞ്ഞാൽ പോലും അതിശയോക്തി വരില്ല. ഈ ഒരു കാലഘട്ടത്തിൽ പത്രപ്രവർത്തന മോഹവുമായി വന്ന അദ്ദേഹം 1890 മാർച്ച് 22 മനോരമയുടെ ആദ്യ പ്രതി പബ്ലിഷ് ചെയ്തു. ആദ്യം കവിതയ്ക്കാണ് പ്രാധാന്യം നൽകിയെങ്കിലും പിന്നീട് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഗദ്യത്തിലേക്ക് വഴിമാറുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധീകരണം. കൂടാതെ മലയാള ലിപി പരിഷ്കരിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ കാണിച്ചു. ഒരുപക്ഷെ ലിപി പരിഷ്കരണമില്ലെങ്കിൽ അച്ചടി സാധ്യമല്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. മലയാള ലിപി പരിഷ്കരണത്തിൽ ഇത്രയുമധികം കോൺട്രിബ്യൂട്ട് ചെയ്ത ഒരാൾ നമ്മുടെ ഇടയിൽ ഇല്ല എന്ന് തന്നെ പറയാം. കൂടാതെ കേരളത്തിലെ ആദ്യത്തെ എഴുത്തുകാരുടെ സംഘടന കവി സമാജം എന്ന പേരിൽ അദ്ദേഹം സംഘടിപ്പിച്ചു. സാംസ്കാരികവും സാമൂഹികവുമായ ഉന്നമനത്തിന് വേണ്ടി അന്ന് അദ്ദേഹം സദാചാര സഹോദര സംഘം രൂപീകരിച്ചു. പെൺകുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനായി സ്കൂൾ ആരംഭിച്ചു. ഇത്രയും ബഹുമുഖങ്ങളായ കാര്യങ്ങളിൽ ഇടപെടുന്ന അദ്ദേഹം തൻ്റെതായ സാഹിത്യ പ്രവർത്തനങ്ങൾ ഒട്ടും തന്നെ കുറച്ചിരുന്നില്ല. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം മലയാള ഭാഷയെ സമ്പന്നമാക്കുകയും ആ സമ്പന്നത സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഇത് നമ്മുടെ സമൂഹത്തിന് പിന്നീടുണ്ടായ എല്ലാവിധ മാറ്റങ്ങൾക്കും വേണ്ടിയുള്ള അടിസ്ഥാനപരമായ ഒരു നിർമ്മിതിയായി മാറി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ബഹുമാനിച്ചുകൊണ്ടും അദ്ദേഹത്തിനെ ഓർത്തുകൊണ്ടും ഇന്നത്തെ ഈ ലീഡിംഗ് ലൈറ്റ്സ് ഇവിടെ അവസാനിക്കും.